നമ്മളെ നാടും നമ്മളെ കടികളും. നീ ഇവിടെ റോഡ് വെച്ചിട്ട് ആവാളെ നിക്കണ്ട. നമ്മളെ നാടും നമ്മുടെ കെട്ടിയോളൂ. വെറുതെ റോള് നീ വെക്കില്ല. വലിയ റോളൊക്കെ നമ്മുടെ നാടും നമ്മുടെ കെട്ടിയോളൂ. അരിവുകളാലേ പൂമഴ പോലെ മണ്ണിൽ നീലനിലാവിൻ പൊന്നലയാലേ നാദലയങ്ങൾ കാലം അറിവുകളാലേ അരിവുകളാലേ പൂമഴ പോലെ മണ്ണിൽ നീലനിലാവിൻ പൊന്നലയാലേ നാദലയങ്ങൾ വരദായകമായി സ്വരസാഗരമായി ജനിമോക്ഷവുമായി പുതുജീവനുമായി നിഴൽ പോലെ അഴലാലേ
നമ്മള് ഡാം കണ്ടുവിടാം, നമ്മളെ ഡാം കണ്ടുപോയപ്പോ നമ്മുടെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് നമ്മൾ ഇവിടെ നേരെ ട്രാവലിംഗ് ആണ്. ഇവിടെ നേരെ KFR അത് കാട് പത്ത് വഴി കൂടെയാണ് നമ്മൾ പോണേ. സംഭവം കളറായിരിക്കും. എന്താ കുഞ്ചാടാ പറ്റിയത് നമ്മുടെ ഡാം നമ്മളുടെ പോവാണ്. ചാറ്റ പറഞ്ഞ് പോവാ. അപ്പൊ പോവാം കേട്ടോളി. മാസ്ക് വെച്ച് പോലീസുകാർ പിടിക്കും. അതുകൊണ്ട് ചൂടുണ്ടാക്കി പിടിക്കണം. ഇത് സമ്മതി അടയ്ക്കണം. വലിയ മാസ്ക് വയ്ക്കണം. അപ്പൊ ശരിക്കും നമുക്ക് വരിക. ഡാമിന്റെ 1947 ഈ ഡാമിന്റെ പണി കഴിഞ്ഞാൽ ഇപ്പൊ ഇവിടെ അലോഡലാണ്, നമുക്ക് ഇങ്ങോട്ട് കയറാൻ പറ്റില്ല. കളക്ടർ ഓർഡർ ഇട്ടിട്ട് ഈ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം ഒരു താഴെയാണ് ഇപ്പൊ വെള്ളം നിൽക്കുന്നത്. ഇപ്പൊ വെള്ളം വിട്ട് മീനൊക്കെ ഇപ്പൊ ചാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുറെ കാര്യം മീൻ പിടിക്കാൻ വരുന്നുണ്ട്. വലിയ വലിയ റാറോക്ക് സൈപ്രൻസ് അങ്ങനെ പിടിക്കുന്നുണ്ട്. ഇന്നലേക്ക് ഇവിടെ ഇതായിരുന്നു. അപ്പൊ ആരും പോലീസുകാർ വന്ന് വോട്ട് ചെയ്യുക. അത് കാരണം ഇപ്പോൾ ഇവിടെ ആരും വന്ന് നിൽക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ ഇതിന്റെ അപ്പുറത്തേക്ക് പോയി നമുക്ക് അല്ലാതെ അവിടെയാണ് നമുക്ക് ബംഗ്ലാവ് എല്ലാം ഇവിടെ പാർക്ക് എല്ലാം സെറ്റാണ്. എന്തെങ്കിലും ഇപ്പൊ ഈ മഴ എന്തെങ്കിലും പ്രശ്നമാക്കോ? മഴയാണ് ഇപ്പൊ ഡേഞ്ചർ ആയിട്ട് നിൽക്കുന്നത്. മഴ എങ്ങനെ കാരണം ഉരുൾപൊട്ടുണ്ടെന്നാണ് പറയണത്. കാട്ടില് നമ്മുടെ ഇവിടെ വെള്ളം കൂടിയുണ്ടെങ്കിൽ മാമ്പാറ കുത്താണ് ഇവിടെ മെയിൻ സംഭവം. അല്ല, ഇപ്പൊ ഈ വെള്ളം ഈ ഷട്ടറിലുള്ള വെള്ളം കയറിയിട്ടുണ്ടെങ്കിൽ മൊത്തത്തിൽ എല്ലാവരുടെയും വെള്ളം കയറും അല്ലെ? നമ്മുടെ ഭാഗമൊക്കെ വെള്ളത്തിൽ മുങ്ങാനും സാധ്യതയില്ല. തെക്കുംപാടം പട്ടികാടൊക്കെയും പ്രളയവും വെള്ളപ്പൊക്കവും ആവും. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇപ്പൊ ഒരു സംവിധാനം ചെയ്തത്. എന്തെങ്കിലും ഇങ്ങനെ വരാനുള്ള പഴയ പ്രളയത്തിലേക്ക് വരാനുള്ള സാധ്യത അല്ലെങ്കിൽ 100% ചാൻസ് ഉണ്ട്. 100%. ഒന്ന് കരുതലോടെ എല്ലാവരും നിൽക്കുന്നതായിരിക്കും. ചേട്ടൻ ഇവിടെ സ്ഥിരമായിട്ടുള്ളതാണ്, ഫിഷറീസിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. ഓക്കെ, പേരെന്താണ്? ബിനു എന്നാണ്. ഓക്കെ ഓക്കെ. എപ്പോഴും വന്ന് ഇവിടെ വിനോദം നമുക്ക് അവിടുത്തെ ഒരു വീഡിയോ ആണെങ്കിൽ നമുക്ക് ഇനി ഇവിടെ കളക്ടർ ഓർഡർ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഡാമിനുള്ളിലേക്ക് നമുക്ക് അടിപൊളിയായിട്ട് ചെയ്യാം അല്ലേ? പിടിക്കാം. ഓക്കെ. അപ്പൊ എന്തായാലും കണ്ടതിൽ സന്തോഷം. കാണാം. ഞങ്ങള് പൊളിച്ചുകൊണ്ടിരിക്കാണ്. പീച്ച് ഡാം, പീച്ച് ഷട്ടർ തുറന്നു, ഫുള്ള് ഓപ്പൺ ആണ്. ഇതേ കണ്ടില്ലേ? ഇതേ ഇവിടുത്തെ ബിനു ഉണ്ട്, എല്ലാവരും ഉണ്ട്. ഇവരൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്തിപ്പോ നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു തരാണ്. ഭയങ്കര ഡേഞ്ചർ ആണെന്നാണ് പറയണത് സ്ഥലം. ഇപ്പൊ മൊത്തത്തിൽ പോലീസുകാരൊക്കെ വന്ന് ഞങ്ങളെ ഓടിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പ്രളയം കയറാനുള്ള സാധ്യത ഉണ്ട് എന്ന് പറയുന്നുണ്ട്. റോളുണ്ട് ബ്രോ. എന്തൊക്കെ പറയാനുള്ള ബ്രോ? എന്തെങ്കിലും സീനുണ്ടോ? പഴയ പോലത്തെ പ്രളയം എന്തെങ്കിലും വരാൻ സീനുണ്ടോ ബ്രോ? എനിക്കറിയില്ല. കുഴപ്പമില്ല, പറയാൻ പറ്റില്ല. ഞാനത് പേടിച്ചിട്ട് അതില്ല. ഓക്കെ, താമസിച്ചാണ്. പക്ഷെ ഇപ്പൊ ഈ സമയത്തുള്ള ഇത്രയും കാഴ്ചകള് വേറെ എപ്പോഴും കിട്ടൂല. ഇതിന്റെ അടുത്ത ഒരു എപ്പിസോഡ് ഞങ്ങൾ എന്തായാലും അവിടെ തന്നെ ഇതിന്റെ ഡാമിന്റെ ഫുൾ എല്ലാ വീഡിയോ ഞാൻ കിട്ടില്ല. നമുക്ക് ടൂറിസ്റ്റ് ബസ്സുകളൊക്കെ വരില്ലേ, അവർക്ക് വണ്ടി ഇടാനുള്ള സ്ഥലം. ശരി. ഓക്കെ. അല്ലാണ്ട് ഭക്ഷണ സാധനങ്ങളൊക്കെ ഇപ്പൊ അവൈലബിൾ ആണോ? ക്യാൻറ്റീൻ ഇപ്പോഴും അവൈലബിൾ ആണ്. ഓക്കെ. ഇപ്പോൾ ബസ് ഉണ്ടോ ഇവിടെ? ഇവിടെ നമ്മുടെ ബസ് ഗവർണാണ് ഉണ്ട് അല്ലേ? അപ്പൊ ഷോപ്പ് പ്രശ്നങ്ങളൊന്നുമില്ല. ഇല്ല. ഓക്കെ. നമ്മുടെ ബീച്ച് ഡാമിന്റെ ഫ്രണ്ട് കവാട അല്ലേ? ഫ്രണ്ട് അവിടെയാണ് നമ്മുടെ ഗേറ്റ്. ഓക്കെ. ഇത് ബാക്ക് സൈഡാണ്. ഇവിടെ ബോട്ട് യാത്രയും വഞ്ചിയൊക്കെ വഞ്ചിണ്ട്. നമുക്ക് വഞ്ചിയൊക്കെ ഉണ്ട്. അതെങ്ങനെയാ ഇത് കിടക്കുന്ന സ്ഥലം ഫിഷറീസിന്റെ മീൻ പിടുത്തുണ്ട് ഇവിടെ. ഡാമിൽ ഇഷ്ടംപോലെ മീനാണ്. പല സൈസ് മീനുണ്ട്. റോഗ്, സൈപ്രൻസ്, മൃഗാല, കരിമീൻ, അങ്ങനെ എല്ലാ മീനുണ്ട്. ഓക്കെ. അപ്പൊ ഇവിടെ നമ്മള് വല വീശാറുണ്ട് ആളുകള്. വല നമ്മള് വീശ് വല അല്ല, നമ്മള് വല ഇതാണ് വലിയ വലയില്ലേ, ഇതാണ്. ഇതാണ് നമ്മുടെ അമ്പലം കേട്ടോ. ഇവിടെ ഗണപതി കോല്. ഇവിടെ നമ്മൾ ഗണപതിക്ക് തേങ്ങ കൊടുത്തിട്ടാണ് എല്ലാവരും ഡാമിക്ക് പോകാറുള്ളൂ. ഓക്കെ. ഇവിടെ നിന്ന് പറഞ്ഞ പ്രത്യേകം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഞാവല്, അതുപോലെ ചെമ്പ, ചോപ്പ, വെള്ള എല്ലാം കൊണ്ടും ദൈവത്തിന്റെ ഒരു നല്ല അനുഗ്രഹമുള്ള സ്ഥലമാണ്. ക്രൗഡ് കുറവാണ് അല്ലേ? ബാക്കിയുള്ള
മലതാ